സൂപ്പർ ടേസ്റ്റാണ്. പിന്നെ ഇതേ ഈ മട്ടൻ്റെ മൂള, ഞാൻ അവിടെ പോയിട്ടൊരു മട്ടൻ്റെ നല്ലിയും മട്ടൻ്റെ മൂളയും പിന്നെ ഒരു മട്ടൻ കറിയാണ് ഓർഡർ ചെയ്തത്. ഹായ് ഗൈസ്, നമ്മുടെ തിരുവനന്തപുരത്ത് നല്ല മട്ടൺ എവിടെ കിട്ടുമെന്ന് ഇങ്ങനെ അന്വേഷിച്ചിരിക്കുമായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് അന്വേഷണം നടത്തി, യൂട്യൂബിലൊക്കെ കുറേ സെർച്ച് ചെയ്തപ്പോൾ ബാലരാമപുരത്ത്, തിരുവനന്തപുരത്ത് ബാലരാമപുരത്ത് ബിസ്മി എന്ന് പറഞ്ഞിട്ട് റെസ്റ്റോറൻ്റ് ഉണ്ട്, അവിടെയാണ് ബെസ്റ്റ് മട്ടൺ കിട്ടുന്നതെന്നാണ് പറയുന്നത്. നമുക്ക് പോയി നേരിട്ട് കഴിച്ചു നോക്കാം അവിടുത്തെ മട്ടൺ എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പോൾ എന്തായാലും നമ്മൾ നേരെ ബാലരാമപുരം ബിസ്മി റെസ്റ്റോറൻറ്റിലേക്ക് പോകുന്നു, നേരിട്ട് തന്നെ പരീക്ഷിച്ച് നോക്കാം, അതിനുശേഷം ഞാൻ പറയാം എങ്ങനെയുണ്ടെന്ന്. ഓക്കെ, ഇതാണ് നമ്മുടെ ബിസ്മി ഹോട്ടൽ. ബാലരാമപുരം ജംഗ്ഷനിൽ വരുമ്പോൾ തന്നെ നമുക്കിത് കാണാം. ബിസ്മിയിൽ വന്ന ഞാൻ അക്ഷരാർത്ഥത്തിൽ ഞെട്ടി എന്ന് തന്നെ പറയാം. കാരണം മട്ടൺ കൊണ്ടുള്ള ഒരു ആറാട്ട് എന്നൊക്കെ തന്നെ പറയാം. അതും അതുപോലെയാണ് അവിടുത്തെ ഐറ്റംസ്. മട്ടൻ്റെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന എന്തൊക്കെ ഭാഗങ്ങളുണ്ടോ അതെല്ലാം അവിടെ കിട്ടും. മട്ടൺ കറിയുണ്ട്, പെരട്ടുണ്ട്, ലിവർ കറിയുണ്ട്, ലിവറിൻ്റെ ഫ്രൈ ഉണ്ട്, പെരട്ടുണ്ട്, മൂളയുണ്ട്, മട്ടൺ ഫ്രൈ ഉണ്ട്, മട്ടൺ സൂപ്പുണ്ട്, എന്ന് വേണ്ട എല്ലാത്തരം മട്ടൻ്റെ ഐറ്റംസ് അവിടെ കിട്ടും. ഇതിലെല്ലാം സ്പെഷ്യൽ, ഇതിനെല്ലാം കടത്തി വിട്ടുന്ന സ്പെഷ്യൽ ഐറ്റം എന്ന് പറയുന്നത് മട്ടൺ നല്ലിയാണ്. ഈ മട്ടൺ നല്ലി അങ്ങനെ നമ്മുടെ തിരുവനന്തപുരത്ത് എല്ലാ സ്ഥലത്തും കിട്ടില്ല. അപ്പോൾ അത് അന്വേഷിച്ചപ്പോഴാണ് ഞാൻ ശരിക്കും അവിടെ എത്തിപ്പെട്ടത്. അപ്പോൾ മട്ടൺ നല്ലി ഒരു രക്ഷയില്ല, അടാറ് ടേസ്റ്റാണ്. പിന്നെ നല്ല ദോശയുണ്ട്, ഇടിയപ്പമുണ്ട്, പൊറോട്ടയുണ്ട്, പൊറോട്ടയൊക്കെ ലൈവായിട്ട് അവിടെ ഉണ്ടാക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇതുപോലെ ചേട്ടന്മാരവിടെ നിന്നിട്ട് ഇതുപോലെ പൊറോട്ട ഉണ്ടാക്കുന്നതും ഒക്കെ നമുക്ക് അവിടെ ലൈവായിട്ടെല്ലാം കാണാം. എല്ലാം അപ്പോഴപ്പോഴും ഉണ്ടാക്കി ചൂടോടെ കൊടുക്കുകയാണ്. ഇതുപോലത്തെ ചെറിയ ഒരു കോയിൻ പൊറോട്ടയാണ് കിട്ടുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മട്ടൻ്റെ നല്ലി അതാണ് ഒരു ഒന്നൊന്നര ഐറ്റം. അതിനകത്തിരിക്കുന്ന ഐറ്റം ഇങ്ങനെ വലിച്ച് കുടിച്ച് ഇതിങ്ങനെ പതിയെ ഇങ്ങനെ തട്ടി തട്ടി അതിനുള്ളിലിരിക്കുന്ന ആ ഐറ്റംസൊക്കെ എടുത്തിങ്ങനെ കഴിക്കുമ്പോൾ ഉണ്ടല്ലോ, ഉഫ്, എൻ്റെ മോനെ ഒരു രക്ഷയില്ല. സൂപ്പർ ടേസ്റ്റാണ്. പിന്നെ ഇതേ ഈ മട്ടൻ്റെ മൂള, ഞാൻ അവിടെ പോയിട്ടൊരു മട്ടൻ്റെ നല്ലിയും മട്ടൻ്റെ മൂളയും പിന്നെ ഒരു മട്ടൻ കറിയാണ് ഓർഡർ ചെയ്തത്. പിന്നെ അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് പൊറോട്ട, ഉരട്ടി സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, സൂപ്പർ ടേസ്റ്റാണ്. അടുത്തതായിട്ട് ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റം എന്ന് പറയുന്നത് ഈ ബിരിയാണി ചായയാണ്. ബിരിയാണി ചായ ഉണ്ടാക്കുന്നത് ഈ ഇക്കായാണ്. ഒരുപാട് വർഷമായിട്ട് തന്നെ ഈ പുള്ളി ഇവിടെ ചായ അടിക്കുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഈ കൊറോണയുടെ സിറ്റുവേഷനൊക്കെ ആയതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനത്തെ ഗ്ലാസ്സിൽ തരുന്നത്, അല്ലെങ്കിൽ കുപ്പി ഗ്ലാസ്സിലാണ് ഇത് തരുന്നത്. അപ്പോൾ കാണാനൊക്കെ കുറച്ച് ഭംഗിയാണ്. അപ്പോൾ നമ്മുടെ ഈ മട്ടൻ്റെ ഈ ഐറ്റംസ് എല്ലാം കഴിച്ചിട്ട് ഇതിൻ്റെ കൂടെ ഈ ഒരു ബിരിയാണി ചായ കുടിക്കുമ്പോൾ ഭയങ്കര ഒരു ടേസ്റ്റും ഒരു ആശ്വാസമൊക്കെയാണ്. നല്ല രുചിയുണ്ടായിരുന്നു, ഒരുപാട് ഇഷ്ടപ്പെട്ടു സംഭവം. പിന്നെ അടുത്തതായിട്ട് പറയാനുള്ളത്, നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്ന ഈ മട്ടൺ എന്ന് പറയുന്നത് ഇവിടെ തന്നെ ഈ കടയുടെ സൈഡിൽ തന്നെ ഇട്ടിട്ട് ഫ്രഷായിട്ട് തന്നെ ഇവർ ഈ മട്ടൺ വെട്ടി അതിൻ്റെ ഇറച്ചി കൊടുക്കുന്നുണ്ട്. അതായത് പക്ക ആണാടാണ്, നമ്മളിവിടെ തിരുവനന്തപുരത്തെ ഒരു കിടായ എന്നൊക്കെ പറയും. സോ ഈ കിടായ ഇറച്ചിയാണ് ഇവർ കൊടുക്കുന്നത്. അപ്പോൾ അത് നമുക്ക് തന്നെ ഇവിടെ ചെല്ലുമ്പോൾ കാണാൻ പറ്റും നല്ല ഫ്രഷായിട്ടുള്ള മട്ടനാണെന്നുള്ളത്. പിന്നെ ഇത് നമുക്ക് കടയിൽ നിന്ന് നമ്മൾ ഈ കടയിൽ നിന്ന് ബിസ്മിയിൽ നിന്ന് കഴിക്കുന്നതിന് പുറമേ നമുക്ക് ഫ്രഷായിട്ട് മട്ടൺ വീട്ടിൽ വാങ്ങിക്കൊണ്ട് പോയി കറി വെക്കാനാണെങ്കിൽ അങ്ങനെയും ഇവിടെ നിന്ന് വാങ്ങിക്കൊണ്ട് പോകാൻ പറ്റും. അപ്പോൾ എന്തായാലും തിരുവനന്തപുരത്തെ ബെസ്റ്റ് മട്ടൺ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം ഞാൻ ബിസ്മിയാണെന്ന് പറയും, ബാലരാമപുരത്തെ ബിസ്മിയാണെന്ന് പറയും. അപ്പോൾ നിങ്ങളും ഉറപ്പായിട്ടും ബിസ്മിയിലൊന്ന് പോയി ട്രൈ ചെയ്ത് നോക്കുക. നല്ല ഫ്രഷായിട്ടുള്ള, നല്ല ഹെൽത്തി ആയിട്ടുള്ള മട്ടൻ്റെ ഐറ്റംസൊക്കെ കഴിക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഫ്രണ്ട്സുമായിട്ടൊക്കെ ഷെയർ ചെയ്യുക. ഓക്കെ.